കേസിട്ടിരിക്കാൻ വന്ന പോലീസിൻ്റെ കാലിലടി കൂടെ പൂച്ചിറങ്ങി ഓടി. എന്തോ കാര്യം ചോദിച്ചു. അപ്പോൾ സാറേ ഇത് തന്നെ കാര്യം, അനുമണ്ണ ഉമ്മായും അനുമണ്ണൊക്കെ ഉണ്ടായിരുന്നു, ഇതാ കാര്യം. അപ്പോൾ അറബിക്ക് പറയാതെ തന്നെ മനസ്സിലായി ഈ പൂച്ചയാണ് വിഷയം. ടെൻറ്റ് ഉണ്ടല്ലേ, ടെൻറ്റ് മൊത്തം കമന്ന് മലന്ന് കേട്ടോ. എന്ത് ചെയ്യും, പറന്നു പോവോ? ഓ മൈ ഗോഡ്, ഇത് പോകും കേട്ടോ. നല്ല പൊടിക്കാറ്റുണ്ട്. ടെൻറ്റിനെ മുറുക്കെ പിടിച്ചില്ലെങ്കിൽ ഇത് പറന്നു. സീനാണ് സീനാണ്. ഓ മൈ ഗോഡ്, കാറ്റേ നീ നിൽക്കൂ. What is this? Oh. വലിയ പാടാട്ടോ മരുഭൂമിയിൽ ആദ്യത്തെ ടെൻറ്റ്. നമുക്ക് ഡോർ ക്ലോസ് ചെയ്യാം, അപ്പം എന്താ അവസ്ഥ നോക്കാം. ഞാൻ നിങ്ങളെ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഇവൻ സമ്മതിക്കത്തില്ലല്ലോ. മതി മതി പറഞ്ഞു. എവിടെ ഇരുന്നറിയോ, നിരങ്ങി അങ്ങ് പോയി. അവിടെ ഇരുന്നു. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് ഈ ഒരു ഇതിൻ്റെ മേളിൽ തന്നെയാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഇവിടുന്ന് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ മേളിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മലനിരകളാണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കൃഷിസ്ഥലങ്ങളാണ്. എന്താ കൃഷി ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് ഈന്തപ്പഴത്തിൻ്റെ തൈകൾ വെച്ച് പിടിപ്പിച്ചേക്കാണ്. പിന്നെ അവിടെ എല്ലാം അറബികളുടെയൊക്കെ ഒരു വില്ലകളൊക്കെ ഉണ്ട് കേട്ടോ, വീടുകളുണ്ട് ഈ മരുഭൂമിയുടെ നടുക്ക്. ഓക്കെ, അവിടെ വീടുകളുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ നിന്ന് നോക്കിയാൽ സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ വീടുകളുണ്ട്. ഇവിടെ എന്തോ ഒരു കമ്പിയൊക്കെ വെച്ച് അടിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഇത്രയും പ്രോപ്പർട്ടി വേറെ ആരുടെയും കണ്ടാന്ന് തോന്നുന്നുണ്ടോ? അത് അവർ പൈപ്പിൽ ഇത്ര അടിച്ചിട്ടേക്കുന്നു. ഇതെല്ലാം ഓരോ അവകാശികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ഒട്ടകത്തിൻ്റെയും ഫാമാണ്, ഒട്ടക ഫാമാണ് കേട്ടോ. നമ്മൾ ടെൻ്റ് കിടന്നു ഇതാവുന്നുണ്ട്. മണൽക്കാറ്റ് അല്ല, മരുഭൂമിയിലെ കാറ്റ്. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിൻ്റെ ട്രക്ക് ഇത്രയും മേളിൽ കയറി വന്നു. ഈ സാധനം എന്താ പറന്നു പോകുന്നേ? അങ്ങനെ നമ്മളിതിൻ്റെ ഇതിലായി. ഓ പൊടിക്കാറ്റാണ്, സൈഡിൽ നിൽക്കാം അല്ലെങ്കിൽ സീൻ നല്ല കാറ്റുണ്ടോ? അങ്ങനെ പൊടികൾ കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ പൊടികൾ ഇങ്ങനെ പാറുന്നത്? അതുപോലെ തന്നെ നിങ്ങൾ ഈ മരുഭൂമിയിൽ വേറൊരു കാര്യം ശ്രദ്ധിച്ചു, ഈ പൊടികൾ കിടക്കുന്നുണ്ടോ? മണൽ ഒരേ ലെവലിൽ കിടക്കുന്നുണ്ടോ? ഈ ഒരു വര ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൈ അകലത്തിലാണ് അടുത്തിൽ. ഇതെങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ, കറക്റ്റ് ബറാബർ രീതിയിൽ വരുന്നുണ്ട് സംഭവം. കൊള്ളാം. ഇത് ഒട്ടകത്തിൻ്റെ കാഷ്ടമാണ്. ഇവിടെ എല്ലാം ഉണ്ട് ഒട്ടകങ്ങളൊക്കെ, ഇവിടെ വരുന്നതാണ്. അവിടെ ആ പ്ലാന്റിൽ നിൽക്കുന്ന ഒട്ടകങ്ങളൊക്കെ, പ്ലാന്റിൽ ആ ഒരു വളർത്താൻ നിൽക്കുന്ന അവിടെയൊക്കെ ഒട്ടകങ്ങൾ ഇവിടെയൊക്കെ വരുന്നതാണ്. ടെൻറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ടെൻറ്റ് മൊത്തം പോയിട്ടോ. ഇനി ഇവിടെ നമ്മൾ പോവുകയാണ്. ഞാൻ ഒരുപാട് നേരം ഇവിടെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പോച്ചകളൊക്കെ കളിച്ചിപ്പോണ്ട്. ഇതിനൊന്നും വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അത് പോച്ചകളാന്ന് തോന്നുന്നു, ചുമ്മാ കളിച്ചിരിക്കുന്നു. കൊള്ളാം ടെൻ്റെ അവസ്ഥ. ഇവിടുത്തെ ജീവികളാണ് കേട്ടോ ഉറുമ്പൊക്കെ ഒരു മുട്ടനുണ്ടല്ലോ. എന്നെ ആരോ കയറി കടിച്ചു. നീയാണോ കടിച്ചത് അതോ ഇവനാണോ കടിച്ചത്? അത് ഇവനാന്ന് തോന്നുന്നു കേട്ടോ. ആണോ? പോയി അവനാ കടിച്ചത്. മരൊക്കെ സീനാട്ടോ. ഓക്കെ, എന്തായാലും നമുക്കിനി ഇവിടുന്ന് ഇറങ്ങാം. അതുപോലെ തന്നെ ഇവർ ഇവിടെ കണ്ടില്ലേ കുറച്ച് വേസ്റ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മരുഭൂമിയെ നശിപ്പിക്കുന്ന സെറ്റപ്പാണ്. ഇപ്പോൾ ഇത് കേട്ടോ, ഇത് തണലായി, ഫുള്ള് തണലായി കേട്ടോ. വാവ്,
ഫുള്ള് തണലായി. ഇത്രയും നേരം നല്ല വെയിലടിച്ച് നിന്നെയാണ്, ഇപ്പോൾ തണലായി. ഇപ്പോൾ അവിടെ വെയിലുണ്ട്, ഇവിടെ തണലായി കേട്ടോ. അടിപൊളി, സൂപ്പർ. നമ്മുടെ ബുറാക്ക് അവിടെ ഉണ്ട് കേട്ടോ. ബുറാക്ക് അടിപൊളിയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ കയറിയ മല തിരിച്ചിറങ്ങുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. സൂപ്പറാണ്, തിരിച്ചിറങ്ങാൻ എളുപ്പമാണ് കേട്ടോ. നല്ല രസമാണ്, കാണിച്ചു തരാം. നിന്ന് കൊടുത്താൽ മതി. ഏഹേയ് ഓഹോയ്. അയ്യോ കണ്ടോ, പെട്ടെന്ന് ഇറങ്ങി. എത്ര മിനിറ്റ്? 1 മിനിറ്റ് പോലും എടുത്തില്ല. എല്ലാം സെറ്റാക്കട്ടെ, പള്ളി പോകാൻ ടൈമേ. അങ്ങനെ എല്ലാം റെഡിയായി, നമ്മളിനി പോവാണ്. ഓക്കെ, പള്ളിയിലോട്ട് പോവാണ്. 1 മണിയാവാൻ 10 മിനിറ്റ് കൊണ്ടുണ്ട്. ഇവിടുന്ന് വാങ്ക് കേട്ടു, അടുത്ത് പള്ളിയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം. വണ്ടി ആദ്യം എടുത്തപ്പം പൊതന്നെ കേട്ടോ, അവിടെ മണ്ണിലായിരുന്നു. ഓ ഇതിലെ ഇതുവഴിയാണോ കയറി വന്നേ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. സുബ്ഹാനല്ലദി സഖറനാ ഹദാ വമാ കുന്നാ ലഹു മുഖ്ലിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സെറ്റല്ലേ? സെറ്റാണ്. എന്താ ഇത് തെറ്റുന്നത്? വണ്ടി വീഴുന്നേ. എന്തായാലും നമുക്ക് പോകാം. മണൽ തീരം, മണൽ മണ്ണ് പാറ. ഈ റൈറ്റിൽ എങ്ങനെ ഈ മലകളും ലെഫ്റ്റിൽ മണ്ണും വന്നതെന്ന് ഞാനീ ആലോചിക്കുന്നത്. ഇവിടെയും കൂടെ കുറച്ചെങ്കിലും വന്നുകൂടായിരുന്നു. എന്നാലും നമ്മൾ വീണ സ്ഥലം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എവിടെ കാണാൻ പറ്റി കാണത്തില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു റോഡിലൂടെയൊക്കെയാണ് രാത്രി വന്നത് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കല്ലേ, വേറെ ആരും ഇല്ലായിരുന്നു. രാത്രി നമ്മൾ വന്നത്. പള്ളി കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, ഈ ഒരു ഏരിയകളിലൊന്നും ഒരു ബൈക്കും വന്ന് കാണത്തില്ല കേട്ടോ, സത്യം, ഉറപ്പാണ്. ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഇതൊരു ബൈക്ക് വരുന്നത്. ഈ അറബികളുടെയൊക്കെ ഓരോ വില്ലകളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ റിസോർട്ട് പോലത്തെ സംഭവങ്ങളൊക്കെ, ഇത് അവരുടെ ഇതുപോലത്തെ ഒരു സംഭവത്തിലൊക്കെയാണ് അവരെങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ, അവിടെ വീടൊക്കെ.
നല്ല കാലാവസ്ഥയാണ്. സെറ്റാക്കണം. സെറ്റാണ്. മറ്റേ ഇത് കൊടൈക്കനാലിൽ പോയ ഒരു ഫീൽ കേട്ടോ എനിക്ക്. ലെഫ്റ്റ് സൈഡിലൊക്കെ നോക്കുമ്പോൾ കുറച്ച് പാർക്കുകളുണ്ട്, അതുപോലെ വില്ലകൾ. അയ്യോ അടിപൊളിയാണ്. അല്ല ഇത്രയും ദൂരമൊക്കെ ഓടിയായിരുന്നു. ഈ ടാപ്പിൻ്റെ അവിടെ നിന്നാണ് നമുക്ക് വീണത്. നമ്മൾ അതുകൊണ്ട് ഇന്നലെ അവിടെയാണ് വീണത്. ആ ഭാഗത്ത് നടുവും പോയി കാലും പോയി. എന്ത് ചെയ്യും സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ രാത്രി ഇന്നലെയൊക്കെ പോയത് ഇതുവഴിയാണ്. ഈ ഒരു മറ്റേ സിമെൻ്റ് ഇട്ട റോഡ് കഴിഞ്ഞിട്ട് നേരെ ഇൻ്റർലോക്ക് റോഡ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റോഡ് വഴിയൊക്കെയാണ് നമ്മൾ പോയത്. ഈ രാവിലെ രാത്രി കാഴ്ച കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ കണ്ടില്ല, അറബികളുടെ വില്ലകളാണ്. നല്ല കിട്ടിലും വീടുകളാണ് കേട്ടോ. ഇവിടുത്തെ ന്യൂൻ എന്ന് പറഞ്ഞൊരു ഡെലിവറി വണ്ടിയാണ് പോകുന്നത്. അതായത് ഓൺലൈൻ ഷോപ്പിംഗ് സംഭവമാണ്. ന്യൂൻ എന്നാണ് പേര്. NOON ന്യൂൻ. ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ നോക്കി. 2, 4, 5 വണ്ടികൾ. ലെക്സസ്, പ്രാഡോ ഉള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. പള്ളി അവിടെ ഉണ്ട്. ഞാനേ വിസിറ്റിന് വന്നപ്പോഴത്തേക്കിനും ആദ്യമായിട്ട് ദിർഹംസ് കൊണ്ട് സാധനം മേടിക്കാൻ വന്നൊരു കടയാണ് കേട്ടോ. എവിടെയാണ് ആ കട? ഈ കടയല്ല, ഞാൻ കാണിച്ചു തരാം. ആ കട ഇതുപോലത്തെ ഒരു കടയാണ് കേട്ടോ. ദിർഹം കൊണ്ടുവന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എത്ര രൂപ കൊടുത്തതിന് എന്തോ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ആ ഒരു ഇതൊക്കെ നടന്ന സംഭവമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഞാൻ വിസിറ്റിൽ വന്നിട്ട് ആദ്യം താമസിക്കുന്ന ഏരിയയും ഞാൻ കാണിച്ചു തരാം. ഒരു വീട് നമ്മൾ അനുപണൻ്റെ വീടാണ്. അപ്പോൾ അവരോടല്ല താമസിക്കുന്നത്. അവർ വില്ല മാറി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഏരിയ ആണ് കേട്ടോ ഇത്. എന്താണെന്ന് അറിയത്തില്ല. റാസൽ കൈമ. എന്നാലും നമ്മൾ ഇവിടെ നിന്നാണ് ഇങ്ങനെ വന്നത്. ഞാൻ കാണിച്ചു തരാം. ആ ദിർഹംസ് ചേഞ്ച് ചെയ്ത പള്ളി. അല്ല ഇതിവിടെ 600 സ്പീഡ് 600 എഴുതി വെച്ചിട്ടുണ്ട്. 60 100 കൂടെ ആരോ എഴുതി വെച്ചിട്ടുണ്ട് എക്സ്ട്രാ. അവർ 0 ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അൽഗയിലാണ് കേട്ടോ. അൽഗയിൽ പറഞ്ഞില്ലേ, അൽഗയിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പള്ളി പോയിട്ട് നിസ്കരിക്കണം. ഇതാണ്ട് ഈ ഗ്രോസറി, അൽ റവാബി ഗ്രോസറി. ഇവിടെയാണ് ഞാൻ പൈസയും കൊണ്ടുവരുന്നത്. ഒരു സാധനം മേടിക്കുക. എന്തോ മേടിക്കാനാണെന്ന് അറിയത്തില്ല. എന്നിട്ട് ഇതെങ്ങനെ എന്തോ കൊടുക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി. ആ ഗ്രോസറിയാണ് കേട്ടോ അത്. തിരിച്ചു വന്നിട്ടൊരു വീഡിയോ എടുക്കണം അവിടെ എന്നിട്ട്. അൽഗേൽ ബ്രേക്കറോ. ഇവിടെ ആയിരുന്നു പണ്ട് അനൂപണ്ണനൊക്കെ താമസിച്ച വില്ല. ഇതിൻ്റെ ബാക്കിലാണ്. അല്ലാ, വേറൊരു കോമഡി ഉണ്ട് കേട്ടോ ഇവിടെ. അനൂപണ്ണനൊക്കെ ഇവിടെ പൂച്ചയെ പിടിക്കാൻ പോയത് ഇവിടെയാണ്. അറബിയുടെ വീട്ടിൽ പൂച്ച ചാടി. പൂച്ചയെ പിടിക്കാൻ പോയിട്ട് ലാസ്റ്റ് അതേതായിരുന്നു വീട്? ഇൻസൈഡ് വാട്ടർ ഡ്രിങ്കിങ്. ഈ അറബിയനാണ് കേട്ടോ നേരത്തെ ആള്. എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയെന്നാണ് അയാൾ ചോദിച്ചത്. ഇയാളാണ് കേട്ടോ അതിൻ്റെ ആള്. അനൂപണ്ണേ, ആ അറബി ഇവിടെ തന്നെ ഉണ്ടോ അണ്ണേ? സ്റ്റോറി പറഞ്ഞുതരാം കേട്ടോ. അൽഹംദുലില്ലാ.
അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളൊരു ഏരിയ ഇതാണ്. ഈ പള്ളിയിലാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കൂടുതലും ബംഗ്ലാദേശികളാണ്. ഓക്കെ, അപ്പം ഈ ഒരു വീടാണ് കേട്ടോ അറബിയുടെ. ആ അറബിയാണ് ഇറങ്ങി വന്നത്. അവിടെ വണ്ടി ഇറക്കിയപ്പോഴത്തേക്കും ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി നിന്നെയാണ്. അപ്പോഴത്തേക്കും ഷൂ എന്താണെന്ന് ചോദിച്ചു. ഇവരുടെ വെള്ളം ഡ്രിങ്ക് എന്ന് പറഞ്ഞു. ഇമാർക്ക് ആ പുള്ളിക്ക് അറബി അറിയത്തില്ല കേട്ടോ. അന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. രാത്രി അല്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. അന്ന് ഇതുവഴിയാണ് ഞങ്ങൾ രാത്രി ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു അനുപണൊരു പൂച്ചയുണ്ട്. അത് ഡോർ തുറന്ന് അപ്പോൾ വെളിയിൽ ഉറങ്ങി ഓടും, ആരും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ സാധനം ഇറങ്ങി ഓടി ഞാൻ ഷിജാദണ്ണന് സബീർക്കായും കൂടെ ഈ പൂച്ച പിടിക്കാൻ വേണ്ടി വന്നു. ഇതിൻ്റെ പുറവെ ഓടി ആദ്യം പിടിച്ച്, പിന്നെ അത് കയ്യിൽ നിന്ന് പോയി. പിന്നെ ഈ വീട്ടിൻ്റെ കാറിൻ്റെ അടിയിൽ കൂടെ എല്ലാം ഓടി പൂച്ച വന്നു. അങ്ങനെ ഈ അറബി വിചാരിച്ച് കള്ളന്മാരാണെന്ന് വിചാരിച്ച് ഞങ്ങളെ പിടിച്ച് അവിടെ നിർത്തി. നിൽക്കുന്നു പറഞ്ഞു. എന്തോന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ക്യാറ്റ് പോയതാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. ഇംഗ്ലീഷ് പറയുന്ന ഇയാൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല, അറബി മാത്രമേ ഇയാൾ പറയുന്നുള്ളൂ. ഇപ്പോഴും അറബി തന്നെ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ഇംഗ്ലീഷ് അറിയത്തില്ല ഇയാൾക്ക്. ഞാൻ പിന്നെ ആക്ഷൻ കാണിച്ചു, ഡ്രിങ്ക് എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ അതിന് ശേഷമാണ് വിറ്റ് പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അനുപണ്ഡിത്ത് പറഞ്ഞാൽ അനുപണ്ടെ പോലീസിനെ വിളിക്കാൻ പോകുന്ന. അങ്ങനെ രാവിലെ പോലീസ് വീട്ടിൽ വന്നു അനുപണ്ഡ. അതെന്നാണ് കോമഡിയാണോ. വീട്ടിൽ വന്നിട്ട് പോലീസ് വന്ന് ഡോറ് തുറന്നപ്പോൾ കേസന്വേഷിക്കാൻ വന്ന പൂച്ചയുടെ കാലിലടി കൂടെ കേസന്വേഷിക്കാൻ വന്ന പോലീസിൻ്റെ കാലിലടി കൂടെ പൂച്ചിറങ്ങി ഓടി. എന്തോ കാര്യം ചോദിച്ചു. അപ്പോൾ സാറേ ഇത് തന്നെ കാര്യം, അനുപണ്ഡ് ഉമ്മായും അനുപണ്ണൊക്കെ ഉണ്ടായിരുന്നു, ഇതാ കാര്യം. അപ്പോൾ അറബിക്ക് പറയാതെ തന്നെ മനസ്സിലായി ഈ പൂച്ചയാണ് വിഷയം. അങ്ങനെ 3 ആളുകളെ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അതായത് അന്ന് ഞാൻ ഗ്രൗണ്ടിൽ കളിക്കുകയാണ് കേട്ടോ, ക്രിക്കറ്റ് കളിക്കുകയാണ്. അങ്ങനെ ആ 3 ആളുകളും ഗ്രൗണ്ടിൽ കളിക്കുമായിരുന്നു. വേറെ ഇവിടെ നിന്നുള്ള 3 ആൾക്കാരെ എടുത്തുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ചുമ്മാ ജസ്റ്റ് എന്ന് പറഞ്ഞ് അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്റ്റോറിയാണ് സ്ഥലമാണ് കേട്ടോ. ഓക്കെ, ഇതാണ് പള്ളി. നമുക്കിനി വണ്ടി അവിടെ വെച്ചിട്ട് പള്ളിയിൽ കയറാം, നമസ്കരിച്ചിട്ട് ഈ ഒരു ഏരിയ ഒക്കെ ഞാൻ ചുറ്റി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം വിസിറ്റിൽ വന്ന സ്ഥലമാണ് ഈ ഒരു ഏരിയ. ഓക്കെ, അപ്പം നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഓക്കെ, ഇവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഇതുവരെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിർത്താം. പിന്നെ പള്ളി പോയിട്ട് പുതിയ ഈ ഏരിയകളിലൊക്കെ ഫുള്ള് കറങ്ങാം നമുക്ക്. ഓക്കെ, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.